ഹായ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോ കൊല്ലത്താളെ പപ്പുവിന്റെ ബർത്ത്ഡേ കൂടാൻ വേണ്ടി വന്നതാ. അതാ രണ്ടു മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഒന്നും കാണാത്തെ. ഇപ്പൊ ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുക, കാരണം ഞങ്ങൾ വർക്കിലെ പോവാ പോകുന്നു. യാ, അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് പറയാം. ഓക്കെ. ഞങ്ങളിത് ജസ്റ്റ് റീച്ച് ആയിട്ടുണ്ട്. വർക്കലയിലുള്ള ക്ലിഫ് സ്റ്റോറീസ് എന്ന് പറഞ്ഞ ബീച്ച് റിസോർട്ടിലാണ് ഞങ്ങൾ വന്നേക്കണേ. ഇപ്പൊ എത്തിയതേ ഉള്ളൂ. നല്ല വെയിലായിരുന്നു വരുന്ന വഴി, അപ്പൊ ഒന്ന് ഫ്രഷ് ആവണം. ഇപ്പൊ മഴ പെയ്യുന്നുണ്ട്. ഫ്രഷ് ആവുന്നതിന് മുന്നേ ഞങ്ങൾ റൂമും ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഓക്കെ, അത് കഴിഞ്ഞ് ഫ്രഷ് ആയതിനു ശേഷം നമുക്ക് ഇവിടെ കുറെ വ്യൂസ് ഉണ്ട് കാണാനായിട്ട്. ഞങ്ങൾ കണ്ട് ഭയങ്കരമായിട്ട് ത്രില്ലടിച്ചിരിക്കുക. പക്ഷെ ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം അങ്ങോട്ടൊക്കെ പോവാൻ. ആക്രാന്തം കാണിച്ച് ഇപ്പൊ തന്നെ അങ്ങോട്ട് പോവാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ റൂമൊക്കെ ആദ്യം കാണിക്കാം. ഓക്കെ, അപ്പോൾ റൂമൊക്കെ കണ്ടു, ഇഷ്ടമായി, എല്ലാം ഓക്കെയാണ്. അപ്പോൾ അവിടുത്തെ ചേട്ടൻ വന്ന് പറഞ്ഞു ഫുഡ് റെഡി ആയിട്ടുണ്ടെന്ന്. ഫുഡ് കഴിക്കാൻ പോവാം അപ്പോൾ. ഓക്കെ, എന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള അയച്ച്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യണമെങ്കിൽ അതൊന്ന് കുറച്ച് കുറയണം. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം. മഴയൊക്കെ ആയതുകൊണ്ട് ലഞ്ച് നമ്മൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല ചോറും മീൻകറി എന്ന് പറഞ്ഞപ്പോൾ വേറെ ഒന്നും ആലോചിച്ചില്ല. അപ്പോൾ നല്ല ചോറും മത്തി വറുത്തതും മീൻ കറിയും പപ്പടം അവിയൽ. അപ്പോൾ ലഞ്ച് ഉഷാറാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ട്, കഴിക്കട്ടെ. കഴിച്ചിട്ട് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, അപ്പം അതൊന്ന് ഒതുങ്ങിയാലേ നമുക്ക് അടുത്ത പരിപാടികളിലേക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഫുഡ് അടിയൊക്കെ കഴിഞ്ഞുട്ടാ. ഫുഡൊക്കെ അടിച്ച് വയറ് നിറഞ്ഞപ്പോൾ ചെറുതായിട്ട് ഉറക്കം വരുന്നു. പിന്നെ ഇത്രയും കഷ്ടപ്പെട്ടോളൂ വന്നിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റില്ലല്ലോ. ഒരാൾ ഭയങ്കര ഫോട്ടോ എടുക്കില്ല. ഉറക്കം വരണ്ടേ ബാവാ? യെസ്, ഉറങ്ങാൻ പറ്റില്ല. അപ്പോഴേ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ഞങ്ങൾ ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. ഇപ്പോൾ വന്ന് ഞങ്ങൾ ഒന്ന് ഫ്രഷപ്പായിട്ടൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് പോകാന്ന് വെച്ചപ്പോഴത്തേക്കും ഫുഡ് റെഡി ആയെന്നാ ചേട്ടൻ പറഞ്ഞു. പിന്നെ വിശന്നതുകൊണ്ട് വേഗം വന്ന് കഴിച്ചു. അപ്പം മഴയൊക്കെ ഒന്ന് കുറഞ്ഞുണ്ട്, വയറൊക്കെ നിറഞ്ഞു. അതാണ് ഈ ഉറക്കം വരുന്നത്. അപ്പം മഴയൊക്കെ കുറഞ്ഞു. അപ്പം നമുക്ക് ഒന്ന് പോയിട്ട് ഫ്രഷായി ഈ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. ഓക്കെ ഓക്കെ, വീണ്ടും ഒന്ന് വിശ്രമിച്ചു, ഫ്രഷപ്പായി, ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. സാധന സാമഗ്രികൾ എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന ബാക്ക് യാർഡും ഇവിടെ നിന്നുള്ള വ്യൂ. ഞാനിപ്പോൾ ബാക്ക് പോകുമ്പോൾ മിക്കവാറും എവിടെയെങ്കിലും അടിച്ച് വീഴും, അത് നാളെ വൈറലാവാതിരുന്നാൽ കൊള്ളാം. അപ്പോൾ ഈ കാണുന്ന ബാക്ക് യാർഡും അവിടെ നിന്നുള്ള
വ്യൂസും ആണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. അത് വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അസാധ്യ വ്യൂ ആണ്. അത് നിങ്ങൾക്ക് ഈ ക്യാമറയിൽ ഞങ്ങൾ പകർത്തിയിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് കിട്ടുന്നുണ്ടെന്നുള്ളത്, അത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. അത് ഇവിടെ വന്ന് തന്നെ ഫീൽ ചെയ്യണം. അതായത് നമുക്ക് ഇവിടെ നിന്ന് ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ നിന്ന് നമുക്ക് ബീച്ചിലോട്ട് ഇറങ്ങാനുള്ളൊരു വേ ഉണ്ട്. അപ്പോൾ അവിടേക്ക് അധികം തിരക്കൊന്നുമില്ല. ഇതിപ്പോൾ ഈ റിസോർട്ട്, ഇത് ബീച്ച് റിസോർട്ട് ഏരിയാസാണ്, അപ്പുറത്തും അതിൻ്റെ അപ്പുറത്തൊക്കെ ഇതുപോലെ റിസോർട്ടുകളാണ്. അപ്പോൾ നമുക്ക് വേറെ എന്താ പറയുക, എല്ലാവർക്കും ഇറങ്ങാൻ പറ്റത്തില്ല. ഇതുപോലെ റിസോർട്ടിൽ താമസിക്കുന്ന നമ്മളെപോലുള്ളവർക്ക് ഇറങ്ങി വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ബീച്ചിലിറങ്ങാനോ ഉള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ബാക്ക് യാർഡിലെ വ്യൂ ഒക്കെ നമ്മൾ കണ്ടു. ഇനി നമ്മൾ താഴത്തേക്ക് പോകാം. അതായത് ഞാൻ പറഞ്ഞില്ലേ, പ്രൈവറ്റായിട്ട് നമുക്കിങ്ങനെ പോകാനുള്ളൊരു ഇതുണ്ട് സീഷോറിലേക്ക്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. എവിടെയെങ്കിലും വീഴുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിരിക്കരുത്. അങ്ങോട്ടാണ് നമ്മൾ ഇറങ്ങണം കേട്ടോ, അവിടെ പോവാം. ഓ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാവും കേട്ടോ, എനിക്കിങ്ങനെ കുത്തനുള്ള ഇറക്കവും ചെരിവൊക്കെ ഭയങ്കര പേടിയാണ്. അതായത് ഇപ്പോൾ കുറേ നാളായിട്ട് എവിടെയും പോകുകയൊന്നും ചെയ്യണില്ലല്ലോ, വീട്ടിൽ തന്നെ ഇരിക്കുമല്ലേ. അപ്പോൾ അതേ കണ്ട, ഇത് പഴയ വഴിയായിരുന്നു, ഇപ്പോൾ അതുവഴി ഇറങ്ങാറില്ല. അയ്യോ അതുവഴിയായിരുന്നെങ്കിൽ ഞാൻ ഇറങ്ങത്തില്ല കേട്ടോ. ഇതിപ്പോൾ താഴത്തേക്ക് ഇങ്ങനെ ഒരു വേ അവർ റെഡിയാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് ഒരാൾ നമ്മളെ എത്തി നോക്കുന്നുണ്ട്. ഒരു പട്ടിക്കുട്ടൻ തന്നെ എത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനേ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് പിടിച്ചൊക്കെ ഇറങ്ങാം, കാരണം വീണ് ഞാനേ ചിലപ്പോൾ പൊടി പോലും കിട്ടില്ല. ഒന്നാമത് ചെറിയ ഇളക്കമൊക്കെ ഉണ്ട് ഇവിടെ, ആ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ ഇളകിക്കിടപ്പുണ്ട്. ഒരാൾ ക്യാമറ എടുത്തിട്ട് എൻ്റെ പിറകില്ല, അവിടെ ഫോട്ടോ എടുത്ത് നിൽക്കുക. അപ്പോൾ കുറച്ച് കോൺഷ്യസ് എനിക്ക് ഈ ഇറങ്ങുന്നതിലേക്ക് ആയതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാത്തത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വഴി ഒക്കെ കാണണ്ടേ, അപ്പം അതാണ് ഞാൻ ഈ റിസ്ക് എടുത്ത് ഇങ്ങനെ പോകുന്നത്.
അപ്പൊ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഞങ്ങൾ താഴത്തേക്ക് എത്തിട്ടാ. കഷ്ടപ്പെടുന്ന ഇച്ചിരി കഷ്ടപ്പെടണ്ടാ എനിക്ക്, കാരണം മേലേന്ന് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ജിമ്മിലൊക്കെ പോയി ലെഗിന് വർക്ക്ഔട്ട് ചെയ്ത് കണക്കുണ്ട്, ഇനി തിരിച്ചു കയറാൻ പാടായിരിക്കും. അപ്പൊ ഇനി ഞങ്ങൾ ഇങ്ങനെ വെറുതെ നിന്ന് കുറെ വർത്തമാനം പറയില്ല, നിങ്ങൾക്ക് ഇവിടത്തെ വിഷ്വൽസ് ഒക്കെ കാണിച്ചു തരാം, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. നമ്മളിങ്ങനെ നിന്ന് വെറുതെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറയണേക്കാളും നല്ലത്. അപ്പൊ പ്രത്യേകിച്ച് ഒരു കാര്യം ഇപ്പൊ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രണ്ട് അബിൻ വസന്ത്, പുള്ളിയാണ് ഞാനിങ്ങനൊരു എനിക്ക് വർക്കിലെ വന്നിട്ട് ഇങ്ങനെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ നീ പോരു എന്ന് പറഞ്ഞിട്ട് ഇവിടത്തെ റൂമൊക്കെ സെറ്റാക്കി തന്നതും എല്ലാം പുള്ളി തന്നെയാ. ഇവൻ പേ ചെയ്തത് കൂടെ പുള്ളിയാണ്. അപ്പൊ അബിൻ, താങ്ക് യു സോ മച്ച്. അബിൻ പറഞ്ഞ പോലെ ഭയങ്കര ട്രിപ്പിംഗ് ഒക്കെ ഉള്ള ആളാണ് കേട്ടോ, കൊറോണയൊക്കെ വന്ന് ആകെപ്പെട്ടിരിക്കണ. അപ്പൊ അബിന് താങ്ക്സ് അല്ലേ, കാരണം അബിൻ പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ശരിക്കും വേറൊരു ഇതാ, ഞാൻ കൊറേ കാലം കൊണ്ട് ആഗ്രഹിക്കുന്നായിരുന്നു ഇങ്ങനെയൊക്കെ ഒന്ന് വന്ന് നിക്കണോന്നൊക്കെ, പക്ഷെ അത് നടന്നു. അപ്പൊ അബിനാണ് ഫുൾ ക്രെഡിറ്റും താങ്ക്സ് അല്ല അബിന്. അപ്പൊ ഇനി ഞാൻ അധികം വർത്തമാനം പറഞ്ഞു നിങ്ങളെ ബോറടിപ്പിക്കണല്ലേ. അല്ല അതുണ്ട് വേറെ കഥ, എനിക്കാണെങ്കിൽ വെള്ളം കണ്ടിട്ടേ അങ്ങ് ഇറങ്ങിക്കോളാൻ വയ്യാണ്ട് വയ്യ. പക്ഷെ നേരത്തെ വേവ് കുറച്ച് എന്താ പറയാ, ശാന്തമായിട്ടുള്ള വേവായിരുന്നു, പക്ഷെ ഇപ്പൊ കുറച്ച് ഇതുണ്ട് അല്ലേ, ശക്തിയുണ്ട്. അപ്പൊ നോക്കട്ടെ ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളത്, പറ്റുമെങ്കിൽ ഇറങ്ങണുള്ളൂ, കാരണം നീന്തൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വശമില്ല, വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. പിന്നെ പുള്ളിക്ക് പേടിയാണ് സത്യം പറഞ്ഞാ, ഞാൻ എങ്ങാനും ഇപ്പൊ ഓടി അങ്ങോട്ട് പോ എന്ന് മേടിച്ചാ നിക്കണേ, എന്നോട് കുറെ വട്ടം പറയുകയും ചെയ്ത് ചുമ്മാ ഓരോന്ന് ചേരുന്നത്. ഓക്കെ ആ, അപ്പൊ നിങ്ങക്ക് ബാക്കിയുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. പറ്റാവുന്നവരൊക്കെ വന്ന് ഇവിടെ ഈ ഒരു ഫീല് അനുഭവിക്കണം, അപ്പോഴേ അറിയുള്ളൂ. കുറെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് ദേ ഞങ്ങൾ ദേ നടന്ന് നടന്ന് ഇങ്ങനൊരു സ്ഥലത്തെത്തി, കൊള്ളാലേ. കുറച്ച് ഡേഞ്ചർ ആട്ടാ, പക്ഷെ എന്നാലും അത്ര കുഴപ്പമില്ലെന്ന് തോന്നുന്നു, നമ്മൾ ശ്രദ്ധിച്ചാ മതി. അപ്പൊ ദേ ഇരുട്ടായി വരുന്നുണ്ട്, എനിക്ക് തോന്നുന്നു മഴക്കാരുള്ളത് കൊണ്ടാന്ന് തോന്നുന്നു. ഒരു ചെറിയ മങ്ങല് വന്ന് തുടങ്ങി, സൂര്യൻ ഇപ്പൊ അതന്നെ നല്ല രസമുണ്ടായിരുന്നു, ചെറുതായിട്ടേ കണ്ടുള്ളൂ, പക്ഷെ നല്ല ഭംഗി ഉണ്ടായി. ആ കാർമേഘം ഇല്ലായിരുന്നെങ്കിൽ നല്ലൊരു വിഷ്വലായനാണ്. അപ്പോ ഇനിയിപ്പോ ഞങ്ങള് പോട്ടെ. അപ്പൊ അതെ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം വൈൻഡ് അപ്പ് ചെയ്തു, ഞങ്ങള് തിരിച്ച് അങ്ങോട്ട് പോവാൻ വേണ്ടി നോക്കുക. അപ്പൊ ഇപ്പം കൂളായിട്ട് ഇറങ്ങി അങ്ങോട്ട് പോയിട്ടോ, ഞങ്ങൾ അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചാ, പക്ഷെ പേടിച്ചിട്ട് ഇവിടെ നിന്നാ, പക്ഷെ അപ്പൊ സിമ്പിളായിട്ട് അങ്ങോട്ട് എത്തി. അപ്പൊ അപ്പൊ പോയ സ്ഥിതിക്ക് നമുക്കും കൂടെ അങ്ങോട്ട് പോവാം. അയ്യോ ഇനി ഞാനെങ്ങനെ ഇറങ്ങും, എന്നെ ഒരിടത്ത് കയറ്റി നിർത്തിയിട്ടേ അങ്ങ് സിമ്പിളായിട്ട് അങ്ങ് ഇറങ്ങി പോവാം. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ചാടണമെങ്കിൽ ഇത് കണ്ട കാലുടി ഞാനിപ്പ, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്നാലും ഞാൻ പോയി നിന്നില്ലായിരുന്നു കേട്ടോ, ഇങ്ങനെ കണ്ട ഭയങ്കരമായിട്ട് വെള്ളപ്പെഴും. ആ കണ്ട ആ ചെറിയ, ഇതിനകത്ത് കാണാനില്ല, സൂര്യൻ ചെറുതായിട്ട് എത്തി നോക്കി എന്റെ സന്തോഷത്തിൽ അവിടെ നിന്ന് വിളിച്ചു പോവാ, പക്ഷേ ഇതിനകത്ത് കാണുന്നില്ല. അത് മൊബൈൽ ക്യാമറയല്ലേ, അത്ര നന്നായിട്ട് കാണില്ല. കണ്ടോ ഭയങ്കര വെള്ളം, ഇവിടെ നിന്നാലേ ശരിയാവില്ല,
ചെലപ്പോ അതിന്റെ കൂടെ നിപ്പോ നമ്മളെ ഫോണില് ശ്രദ്ധിച്ചു നിക്കുമ്പോഴേ തെര വലുതാണോ ചെറുതാണോ ഒന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. ഞാൻ ഇങ്ങോട്ട് കേറി വെറുതെ റിസ്ക് എടുക്കണ്ട. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്, അതായത് ഇവിടത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി അങ്ങോട്ട് പോവാ. അവിടെ എന്താ നൈറ്റ് എന്നുള്ളത് നമുക്ക് അറിയില്ല. അവിടെ അഥവാ നൈറ്റ് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മള് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഞാനേ അപ്പുറത്തോട്ട് പോവാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഭാവ എന്നെ ഇങ്ങോട്ട് കൊണ്ടോ. ഞാൻ വേഗം ഓടുകട്ടോ. വലിയ തരം വന്നപ്പോഴത്തേക്ക് ഞാൻ ഓടിയതാ. എന്റെ അലർച്ചയൊക്കെ നിങ്ങൾ കേൾക്കണ്ടാവും. സോറി ഗൈസ്. അയ്യോ ഈ ഗൈസ് എന്ന് ഞാൻ പറയരുതെന്ന് പറഞ്ഞിട്ടേ ഞാൻ തന്നെ പറഞ്ഞു. അവരൊക്കെ പെടുന്നുണ്ട്. അവരെ എന്ത് നമ്മളെ ചീത്തറയെന്നറിയാൻ കേട്ടോ. അല്ല നമ്മൾ അവരുള്ള അടുത്ത് പോയിട്ട് എടുക്കല്ല, നമ്മൾ എടുക്കുന്നോടത്തൂടെ അവർ വരുന്നതാ. പക്ഷെ എന്നാലും ഒരാളവിടെ തകൃതിയായിട്ട് ഫോട്ടോ എടുക്കാണ്. ഫോട്ടോഗ്രാഫി ഭയങ്കര ഇഷ്ടാ. അപ്പൊ അതിന്റെ ആ ഒരു ഓളത്തിൽ നിൽക്കുക ഒരാള് വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തിട്ട്. നമുക്കുമെല്ലാം അങ്ങോട്ട് പോവാം. ആഹാ തന്നെ തന്നെ സെൽഫി എടുക്കായിരുന്നു കേട്ടോ. അപ്പോ ആൾക്കാരും ബഹളം ഒന്നും ഇല്ലാതെ ബീച്ചിൽ വന്നിട്ട് ഇതുപോലെ എൻജോയ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈം ആട്ടാ. എല്ലാ ബീച്ചിലും കൊറേ ബീച്ചിലൊക്കെ പോയിട്ടുണ്ടെങ്കിലേ എപ്പോഴും നിറച്ച ആൾക്കാരും തിരക്കും, അതുപോലെ തന്നെ ഭയങ്കര ഇതും വേസ്റ്റുകളും ഒക്കെ അടഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കാനോ ഒന്നും പറ്റത്തില്ല. പക്ഷെ ഇത് കണ്ട അങ്ങ് തലക്കുന്ന തൊട്ട് ഇങ്ങ് തലക്ക് ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ വേസ്റ്റൊക്കെ ഇവിടെയും കിടപ്പുണ്ട്. പക്ഷെ എന്നാലും അത്ര വേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ഇരിക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പൊ ഞങ്ങള് മാക്സിമം എൻജോയ് ചെയ്തു. ഇപ്പൊ ഇരുട്ട് അവറായി, കേറി അങ്ങോട്ട് പോണം. ഒന്നാമത്തെ കാര്യല്ലേ, വന്ന വഴി ഞങ്ങള് മറന്നുപോയി. ഞങ്ങൾ ബാക്കില് മലയാണ് കണ്ട, ബാക്കില് കണ്ട, ഇതല്ല നമ്മളത്, ഇതല്ല നമ്മുടേത്, നമ്മുടെ അങ്ങറ്റത്തെ എവിടെയോ ആണ്. അതിന് കണ്ടുപിടിച്ച് കേറി പോണം. കാരണം ഇതല്ല റിസോർട്ട് ഏരിയ ആയതുകൊണ്ട് ഈ ഇങ്ങനെ താഴത്തേക്ക്, ഈ ഇപ്പൊ മേലെ കാണുന്ന റിസോർട്ടിൽ അവർക്കും ഉണ്ട് താഴത്തേക്ക് ഇറങ്ങാനുള്ളൊരു വേ, അങ്ങനെ നമുക്കുണ്ട്. അപ്പൊ ഞങ്ങൾ കുറച്ചുനേരം കൂടെ ഇരുട്ടായി വരുന്നു, കുറച്ചുനേരം കൂടെ ഇരുന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറി പോകണം. പിന്നെ വഴി അറി, ഇപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് കുറെ വന്നപ്പോഴത്തേക്കും തിരിച്ച് വന്ന വഴി അറിയില്ലെന്ന് വിചാരിച്ചു. പക്ഷെ ഭാഗ്യവശാൽ ഞങ്ങളുടെ റിസോർട്ടില് മരത്തം അവർ ലേറ്റ് ഇട്ടു. അത് കാരണം അതാണ് സിഗ്നൽ. ഇനിയിപ്പോ പേടിക്കണ്ട, കുറച്ച് ഇരുട്ടായാലും കയറി അങ്ങോട്ട് പോവാം. പക്ഷെ പോണ വഴി ഇച്ചിരി ഡേഞ്ചറാ. അതാ വഴുക്കലൊക്കെ ഉണ്ടോ സ്റ്റെപ്പിനകത്ത്. അപ്പോ കുറച്ചേരം കൂടി ഇരുന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറി പോട്ടെ. എവിടെ ചെന്നാലുള്ള അവിടെ എന്തൊക്കെയാ പരിപാടി എന്നുള്ളത്, നൈറ്റ് എന്താ പരിപാടി എന്ന് നമുക്കറിയില്ല. അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് ബാക്കി. ഓക്കേ. ഒരു കണക്കിന് നമ്മൾ അവിടെ നിന്ന് വലിഞ്ഞു കേറി റൂമിലെത്തി. സത്യമായിട്ട് ഞാൻ പട്ടി കഥിക്കുന്നതിന്റെ അങ്ങേപ്പുറമായി പോയി കേട്ടോ. എന്നിട്ട് കേറി വന്നപ്പോ പിന്നെ ആ അവിടെ കടലിലൊക്കെ മുങ്ങിയ ഡ്രസ്സൊക്കെ ആയതുകൊണ്ട് അതൊക്കെ മാറ്റി. ഇനി ആ നല്ലപോലെ ഇരുട്ടി കേറാൻ നല്ലതായിട്ട് ബുദ്ധിമുട്ടി. ഓ ഇറങ്ങുന്നതെന്നൊരു ബുദ്ധിമുട്ടല്ലായിരുന്നു കേട്ടോ. പിന്നെ ഒരു കണക്കിന് കയറി. അപ്പോൾ ഫുഡ് കഴിക്കണം, വിശക്കണു.
അപ്പൊ ഞങ്ങൾ ചോദിച്ചു ഡിന്നർ വെളിയിന്ന് കഴിക്കാം അല്ലേ, കാരണം അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇവിടെ തന്നെ ആയി പോകും, പുറത്ത് ഒന്നും കാണാൻ പറ്റത്തില്ല. ആ അപ്പോൾ ഡിന്നർ വെളിയിൽ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ആ തന്നെ ഒരു കറക്കമായി, അതാണ് സത്യം പറഞ്ഞാൽ മെയിൻ. ഫുഡ് പുറത്തു നിന്ന് നമുക്ക് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. ഫുഡ് കഴിക്കാനായിട്ട് വന്നതാ. അപ്പം അവിടെ ഞാൻ പണ്ട് വന്നപ്പോൾ നിറയെ കടകളുണ്ടായിരുന്നു അവിടെ, പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു കോവിഡ് ഇഷ്യൂസൊക്കെ ആയതുകൊണ്ടാണ് തോന്നുന്നത്, കടകളൊക്കെ ഭയങ്കര കുറവാണ്. ഒരു കട കണ്ടപ്പോൾ നമ്മളെന്തായാലും ഒന്ന് കയറി നോക്കണ്ടേ, അതൊരു ശീലമാണല്ലോ. അപ്പോൾ നല്ല രസമുണ്ട്, ഭയങ്കര കളർഫുള്ളായിട്ടുള്ളൊരു കട കണ്ടപ്പോൾ നമ്മൾ കയറിയതാണ്. അത് ബാക്ക് ക്യാമറയിൽ നിങ്ങൾക്ക് ശരിക്ക് കാണിച്ചു തരാട്ടോ. ായിട്ട് ഗോഡ്സ് ഓൺ കൺട്രി കിച്ചൺ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലോട്ട് വന്നാൽ ഇത് വർക്കല ഹെലിപ്പാഡിൽ ആ പാത്വേയിലുള്ള റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ലൈഫ് ഫിഷൊക്കെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരപ്പോൾ പ്രിപ്പയർ ചെയ്ത് തരും. പിന്നെ ഈ ഏരിയയിൽ ഇപ്പോൾ ഒരു അഞ്ചാറ് റെസ്റ്റോറൻറ്റൊക്കെ ഉള്ളൂ, നമ്മളെല്ലായിടത്തും പോയി നോക്കിയിട്ടുണ്ടായി. പിന്നെ എക്സ്പെൻസീവ് ആണല്ലോ ഈ ഒരു ഏരിയ, അപ്പോൾ അവർ മെനു കാർഡൊക്കെ ഫ്രണ്ടിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് കമ്പാരിറ്റീവ്ലി കുഴപ്പമില്ല എന്ന് തോന്നിയത് ഈ റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമ്മളിവിടെ കയറാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുത്തെ പയ്യനോട് ചോദിച്ചു എൻ്റെ അവിടുത്തെ സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവനൊരു സീ ഫുഡിൻ്റെ ഒരു കോംബോ നമുക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായി. അപ്പം നമ്മൾ ഇവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഹെലിപാഡിൻ്റെ ഫസ്റ്റ് എൻട്രിയിൽ തന്നെ ഉള്ള ഹോട്ടലാണ് ആദ്യത്തെ റെസ്റ്റോറൻ്റ്. അതെ അതെ. അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് നോക്കാം. ദേ നമ്മുടെ ഫുഡൊക്കെ അപ്പോൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതേ റൂമിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, പക്ഷേ ഓഡിയോ ക്ലാരിറ്റി അത്ര ക്ലിയർ അല്ലായിരുന്നു. ലൈറ്റും ആ ലൈറ്റും ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഇവിടെ വന്നിട്ട് റൂമിൽ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാമെന്ന്. ഫുഡിൻ്റെ കാര്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യമാണ് എടുത്ത് പറയേണ്ടത്. ഒന്ന് ടേസ്റ്റും രണ്ട് ക്വാണ്ടിറ്റിയും. ടേസ്റ്റ് അസാധ്യ ടേസ്റ്റായിരുന്നു. നമ്മൾ പറഞ്ഞല്ലോ നമ്മളൊരു സീ ഫുഡിൻ്റെ കോംബോ പോലെ എടുത്തത്. അപ്പൊ അവര് ഒരു ഫിഷ് തന്നെ വലിയ ഫിഷ് ആയിരുന്നു. അപ്പൊ ഒരെണ്ണം തന്നെ രണ്ട് ഫ്ലേവറിലാണ് ചെയ്ത് തന്നെ. അത് രണ്ട് ഫ്ലേവറും ഒന്നിനൊന്ന് മെച്ചം ആയിരുന്നു. നല്ല എന്താ പറയാ, നമുക്ക് എപ്പോഴും നമ്മള് ഇതുവരെ കഴിക്കാത്ത ഫ്ലേവേഴ്സ് ഒക്കെ അല്ലെങ്കിൽ കഴിക്കാത്ത ഇത്
ട്രൈ ചെയ്ത് നോക്കാനല്ലേ നമുക്ക് എപ്പോഴും ഇഷ്ടപ്പെടുക. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അത് കറക്റ്റ് ആയിരുന്നു അല്ലേ. നമ്മൾ ഇതുവരെ കഴിക്കാത്ത ഒരു ഫ്ലേവർ ആയിരുന്നു. ഒരെണ്ണം ഒക്കെ ഒരു മസാല ടൈപ്പ് ആയിരുന്നു, പക്ഷെ ഒരു എണ്ണം കറക്റ്റ് ഇതുവരെ കഴിക്കാത്ത ഒരു ഫ്ലേവർ ആയിരുന്നു. അതെ, ഒരു സോസ് മിക്സ്ഡ്, അത് നല്ലതായിരുന്നു. പിന്നെ അതിൻ്റെ സൈഡ് ഡിഷസും കാര്യങ്ങളൊക്കെ, അതാണ് എടുത്തു പറയേണ്ട കാര്യം. ഒരു തേങ്ങ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ചോറുണ്ടായിരുന്നു. ആ അതാ, ഞാൻ ബസ്മതി റൈസ് കഴിക്കാറില്ല, പക്ഷെ ഇത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഒട്ടും ബസ്മതി റൈസ് ഇഷ്ടമല്ലാത്ത ഒരാളാണ്, പക്ഷെ ഇത് തേങ്ങയൊക്കെ മിക്സ് ചെയ്തിട്ട് ആ ഒരു റൈസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു പോഷൻ കൂടുതൽ ഞാനാണ് കഴിച്ച റൈസിന്റെ. ആ അതെ, നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്തായിരുന്നു മറ്റേ ബട്ടർ നാൻ ഉണ്ടായിരുന്നെ, അത് ആസ് യൂഷ്വൽ അതിനകത്ത് വലിയ അങ്ങനെ വാ ഫാക്ടർ ഒന്നുമില്ല. പിന്നെ ഫ്രൈസും സാലഡും ഉണ്ടായിരുന്നു, പക്ഷെ ക്വാണ്ടിറ്റി അന്യായമായിരുന്നു കേട്ടോ. കാരണം അവർ രണ്ടുപേർക്കുള്ള പോഷൻ ഞങ്ങളിങ്ങനെ എല്ലാം ചോദിച്ചതിന് ശേഷമാണ് നമ്മൾ അവിടെ കഴിക്കാനുള്ള അത്രയും പോഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിങ്ങനെ വീഡിയോ എടുക്കണമെന്നുള്ള ഹൈപ്പൊന്നല്ല, അവിടെ ഏത് കസ്റ്റമർ വന്നാലും ഈ ക്വാണ്ടിറ്റി അതെ ടേസ്റ്റും ഒക്കെ അവരൊരു കോംപ്രമൈസും ചെയ്യാതെ തന്നെയാണ് കൊടുക്കണം. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ആ ഒരു റേഞ്ചിൽ അത്രയും ക്വാണ്ടിറ്റി ആയിട്ടുള്ള ഫുഡ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് വർത്താണ്. അപ്പം ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞുകൊണ്ടാണ് നമ്മളിവിടെ റൂമിലെത്തി. ഭയങ്കര ടയർഡാണ്, അങ്ങോട്ട് വീഡിയോ എടുക്കാനും പോലും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇനി കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങും. അപ്പം നാളത്തെ മോർണിംഗ് വ്യൂ കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ആ അതെ, ഇന്ന് നമ്മൾ ഉച്ചയൊക്കെ ആയാലും ഇവിടെ എത്തിയപ്പോൾ. അപ്പം നാളത്തെ മോർണിംഗ് വ്യൂ കൂടെ ഉണ്ട്, അതും കൂടെ കഴിഞ്ഞാൽ അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പം ഇടിയപ്പം, മുട്ടക്കറി, ഒരു ചായ, ഒരു കോഫി, ഒരു കോഫി. ഇതാണ് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇവിടുന്ന് തന്നെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു ചേട്ടാ, അത് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഇനിയിപ്പം ഫുഡ് കഴിച്ചിട്ട് ആ ഏകദേശം പരിപാടികളൊക്കെ ഇവിടുത്തെ കഴിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഒന്നുകൂടെ ഇവിടേക്ക് ഒന്ന് താഴേക്കൊന്ന് പറ്റിയിറങ്ങണം. എന്നിട്ട് സ്ഥലം കാലിയാക്കണം. അതെ, സ്ഥലം കാലിയാക്കണം. അപ്പം ഇത് കഴിക്കട്ടെ കേട്ടാ. ഓക്കെ. ഞങ്ങൾ പിന്നെയും കഷ്ടപ്പെട്ട് താഴത്തേക്ക് ഇറങ്ങി. ഇന്നലെ ഞങ്ങൾ ആ അറ്റത്തേക്കല്ലേ പോയേ, ഇന്നപ്പോൾ നമുക്ക് ഈ അറ്റത്ത് പോവാം. അവിടെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അങ്ങനത്തെ പാറക്കൂട്ടൊന്നും ഇല്ല കേട്ടോ, പക്ഷെ എന്നാലും പോയി നോക്കാം. നമ്മള് ഉണ്ടെന്ന് തോന്നുന്നു, ഞണ്ടുണ്ട്, ഞണ്ട് കാലേ എടുക്കാവോ. എന്റെ അമ്മേ, വലിയ ഞണ്ടാണേ. ഞണ്ടിനെയൊക്കെ പറക്കി കൊണ്ടുപോയാ അതുണ്ട. സംസാരിക്കാനൊന്നും നേരമില്ല, മൊത്തം വീഡിയോ എടുപ്പും ഫോട്ടോ എടുപ്പാണ്. ഭയങ്കര ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഭയങ്കര ക്രൈസ് ആ അല്ലേ. യെസ്, സൈക്കോ. അപ്പോ അങ്ങോട്ട് പോട്ടെ, എന്നിട്ട് അവിടെ ചെന്നിട്ട് നിങ്ങളെ കാണിക്കാട്ടോ എങ്ങനെ ഉണ്ടെന്ന്. എനിക്ക് ഇവിടെ നിന്ന് നോക്കിട്ട് തോന്നണേ ഇന്നലെ പോയ അത്രക്കും ഇത്ര കൊള്ളത്തിലും തോന്നണം. അറിയാൻ വയ്യ, എന്തായാലും നമ്മൾ പോണോലോ, വന്നിട്ട് എല്ലായിടത്തും പോകണ്ടേ. കുറച്ച് ശക്തിയുള്ള വേവാട്ടായിരുന്നു അല്ലേ. ഇന്നും ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നണല്ലേ, ഒരു പേടി ഉള്ളിലുള്ളതുകൊണ്ടേ. വെള്ളത്തിൽ ഇറങ്ങി. ഓ, ഞണ്ടോടാതിരിക്കാൻ എൻ്റെ അടുത്ത് നിൽക്കാൻ, ഇവിടെ ഞണ്ടിൻ്റെ വീഡിയോ എടുക്കുക ഒരാൾ ഉണ്ടോ. ഇറങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എന്നെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടേ എൻ്റെ ഒരു കോൺഫിഡൻറ്റ് പോയി. കുട്ടി കുട്ടി ഞണ്ടാട്ടാ, വലുതുണ്ട് കുറേ ഞണ്ടുണ്ട്.
ഭാവി ഇങ്ങനെ ഡിന്നറാണോ നമ്മൾ ഫുഡിന് വേണ്ടി ഉപയോഗിക്കണേ അല്ലേ? ആ ഇത് കുഴിഞ്ഞുണ്ടാ. അപ്പൊ ആ അറ്റത്ത് ചെന്നിട്ട് നിങ്ങളെ കാണിക്കാട്ടാ. നിനക്ക് അതുവരെ എന്റെ മുഖം കാണണ്ടല്ലോ. ബാക്ക്ഗ്രൗണ്ട് വേണ്ട. നല്ല രസാട്ടാ. ഞങ്ങളിന്നലെ പറഞ്ഞില്ല ആളും ബഹളവും ഒന്നും ഇല്ലാത്ത ബീച്ചിൽ കൂടെ ഇങ്ങനെ നടക്കാനേ ഭയങ്കര രസാ. എനിക്ക് ഇങ്ങനത്തെ ഈ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാ. ബീച്ചിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണിക്കാമേ ഇനി. അപ്പോൾ നേരത്തെ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞില്ലായിരുന്നു. പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റില്ല കാരണം അവിടെ കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവിടുത്തെ ആളുകളൊക്കെ ഇവിടുത്തെ ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴ് അവിടെ നമ്മൾ ക്യാമറയൊന്നും വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റിയത് വേണ്ടെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ നമ്മൾ തിരിച്ചിങ്ങോട്ട് വന്നു. തിരിച്ചിങ്ങോട്ട് വന്ന് ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ ഇനി മേളിലോട്ട് പോകാൻ വിചാരിച്ചു. വേണ്ടേ ഒരാൾ കുഴഞ്ഞ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ താഴെ നിന്നൊക്കെ കയറി വന്നു. കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ മാത്രമേ കുളിച്ചോളൂ കേട്ടോ, ഇത് കുളിച്ചിട്ടില്ല. അപ്പോൾ ദേ റൂമൊക്കെ ഞങ്ങൾ അലങ്കോലാക്കി ഇട്ടത്, ഞങ്ങൾ വൃത്തിയൊക്കെ ആക്കി ഇട്ടു. നമ്മൾ വെക്കേറ്റ് ചെയ്യാൻ പോകട്ടാ. ഓൾറെഡി ലേറ്റായി, 2:00 വെക്കേറ്റ് ചെയ്യേണ്ടതാ. പക്ഷേ ഇപ്പോൾ സമയം ആ അതന്നെ നമ്മൾ ഇറക്കി കുളിക്കുന്നതിനെ നമുക്ക് പോവാം. അപ്പോൾ അതേ നല്ലൊക്കെ പൊട്ടിയതേ സാധനങ്ങളൊക്കെ നമ്മുടെ സാധനങ്ങളൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അവിടെ ആ ചേട്ടനുണ്ടോ നോക്കട്ടെ. എന്നിട്ട് നമുക്ക് ഫുഡ് ഇന്നലെ ആഫ്റ്റർനൂൺ ഇവിടെ നിന്നല്ലേ കഴിച്ചേ. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ചെയ്തിട്ട് പിന്നെ ഇത്ര നേരം ആയില്ലേ, ഇനിയിപ്പോൾ അതിനെന്തെങ്കിലും ചാർജ് ഉണ്ടോയെന്ന് അറിയില്ല. നമുക്ക് ചോദിച്ചിട്ട് നമുക്ക് പോകാട്ടോ. പറ്റുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ നിയർ ബൈ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയും കൂടെ പോകാം അല്ലേ. അവിടെ ഇവിടെയൊക്കെ ഇറങ്ങിയിട്ട് വീട്ടിൽ പോവാം. കാരണം വീട്ടിൽ നിന്ന് ഇപ്പം തന്നെ കുറേ വിളി തന്നു. എന്തായി ഒരു അനക്കൂലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ചേട്ടൻ ഇവിടെ ഉണ്ടോ നോക്കട്ടെ. മിഥുൻ എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് നമുക്ക് ഇതൊക്കെ സെറ്റ് ചെയ്ത് തന്നെ ഇവിടെ. അപ്പോൾ ആ ചേട്ടനെ ചോദിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും പേയ്മെൻ്റ് ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് പോവാം. ഓക്കെ. അപ്പോൾ നമ്മൾ വെക്കേറ്റൊക്കെ ചെയ്തു കേട്ടോ. ഇപ്പം ഇന്ന് നമ്മുടെ റൂമിലേക്ക് വേറെ ചെക്കിൻ ഇല്ലാതിരുന്നതുകൊണ്ടാണ് അവർ നമ്മളെ തിരക്കൊന്നും പിടിപ്പിക്കാതിരുന്നത്. പിന്നെ വേറെ എക്സ്ട്രാ എമൗണ്ട് ഒന്നും വാങ്ങില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഒരു 2 മണിക്കൂർ ഡിലേ ആയോ. ആ നിയർലി ഒരു 2 മണിക്കൂർ നമ്മൾ ഡിലേ ആയായിരുന്നു. അപ്പം അതിന് വേറെ എക്സ്ട്രാ കോസ്റ്റ് ഒന്നും അവർ ആഡ് ചെയ്തിട്ടില്ല. പക്ഷെ ഇന്നലെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് ആഫ്റ്റർനൂൺ ലഞ്ച് നമ്മൾ കഴിച്ചായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ മാത്രം 300 ആയിട്ടുണ്ട്. നമ്മൾ പേ ചെയ്തു. വേറെ ഒന്നും നമ്മൾ പേ ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ ഫ്രണ്ട് ബാക്കിയൊക്കെ പേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ക്ലിഫ് സ്റ്റോറീസിലത്തെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവുക. വളരെ പ്ലസൻ്റ് ആയിട്ടൊരു ഇതായിരുന്നു അല്ലേ. മാക്സിമം എൻജോയ് ചെയ്തു. കുറേ വീഡിയോസ് എടുത്തു, കുറേ ഫോട്ടോസും എടുത്തു. അതാ കുറേ നേരം ബീച്ചിൽ കറങ്ങി. കുറേ നേരം വെറുതെ ഒന്നും ചെയ്യാതെ കാറ്റുകൊണ്ടായിരുന്നു. അത് ഇന്ന് രാവിലെ ആട്ടാ പറ്റിയുള്ളൂ. ഇന്നലെയൊന്നും അതിന് പറ്റിയില്ല. ഇന്ന് രാവിലെ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇനിയിപ്പോൾ എല്ലാവരായിട്ടൊക്കെ വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കുറേ നമ്മുടെ ഫ്രണ്ട്സും ഫാമിലീസൊക്കെ ആയിട്ട് ഒരുപാട് പേരൊക്കെ വന്നിട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഒരു റൂമിൽ അവർ മാക്സിമം മൂന്ന് പേരെ അക്കോമഡേറ്റ് ചെയ്യും. പിന്നെ നോൺ എ സിക്ക് 2500 എ സിക്ക് 3250 ആണ് കേട്ടോ. മാക്സിമം 3 പേരാണ് ഒരു റൂമിൽ അലോട്ട് ചെയ്യുക. പിന്നെ ഫുഡ് ഇവിടെ ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്. അതല്ലാതെ ആഫ്റ്റർനൂണും ഡിന്നറൊക്കെ കിട്ടും. അത് പറയുമ്പോഴായിരിക്കും അവർ പ്രിപ്പയർ ചെയ്യുക. അപ്പം അതിൻ്റെ ഒരു ടൈം ഉണ്ടാവും. അല്ലാതെ നമ്മൾ റെസ്റ്റോറൻറ്റ് പോലെ ഇല്ല. നമ്മൾ പറയുമ്പോൾ അവർ പ്രിപ്പയർ ചെയ്ത് തരും. ഫുഡൊക്കെ നല്ല ഫുഡാണ്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം കുഴപ്പമില്ല, റീസണബിൾ ആയിട്ടുള്ള റേറ്റും ആണ്. വലിയ അങ്ങനെ ഓവർ എക്സ്പെൻസീവ് ഒന്നല്ല. റിസോർട്ടിലെ ഫുഡ് കഴിക്കുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് ആണെന്നൊന്നും അതൊന്നുമില്ല. ഞങ്ങളിപ്പോൾ ഇന്നലെ ലഞ്ച് കഴിച്ചത് 300 ആയില്ലേ. രണ്ടുപേരും ലഞ്ച് ഫിഷ് കറിയും ഫിഷ് ഫ്രൈ ഒക്കെ കൂട്ടിയിട്ട് കഴിച്ചത് 300 ആയി. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങട്ടെ. ഇനി ഇപ്പോൾ പറ്റുകയാണെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും കൂടെ പോയിട്ട് പോവാം. അപ്പോൾ ഒരിക്കൽ കൂടെ അബിന്ന് താങ്ക്സ്. താങ്ക് യു. നമ്മൾ ഇന്നലെ കഴിക്കാൻ വന്ന സ്ഥലം ഇവിടെയാട്ടാ, ഹെലിപ്പാഡ്. ഇന്നലെ അയ്യോ അങ്ങോട്ട് തിരിയാൻ വയ്യ, ഭയങ്കര വെയിൽ.
ഭയങ്കര വെയിലാട്ടോ ഇപ്പോൾ. ഒരു ഈവനിങ് സമയത്തൊക്കെ വന്നാൽ നല്ല വ്യൂ ആയിരിക്കും ഇവിടെ നിന്ന്. എന്നാലും ഇപ്പം നല്ല നൈറ്റ് ആയതുകൊണ്ട് ഇതൊന്നും എടുക്കാൻ പറ്റില്ല. ഇപ്പോഴ് നല്ല വെയിലായതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല അല്ലേ? അണ്ടൊരു ചവി അങ്ങോട്ട് തന്നെ തിരിച്ച്. അപ്പോൾ അതാ ഇവിടെയും കൂടെ ഒന്ന് വന്ന് കണ്ടു. ഇന്നലെ തന്നെ രാത്രി ഒന്ന് ശരിക്കും കാണാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വന്നതാണ് വെറുതെ. പക്ഷേ ഭയങ്കര വെയിലായതുകൊണ്ട് ഇപ്പോൾ നിൽക്ക കളിയില്ല ഇവിടെ. അത് കാരണം കൊണ്ട് ഞങ്ങൾ പോവാം. പോവല്ലേ നമ്മൾ? ആ അതാ ഭയങ്കര വെയിൽ. എന്നാലും ആ തുറന്ന് നോക്കാമ്പോ കണ്ണ് തുറന്ന് നോക്കാൻ പറ്റുന്നില്ല. ഈവനിങ് സമയത്ത് ചിലപ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ അവിടെ വന്നാൽ. അപ്പൊ ഞങ്ങളിതേ വീട്ടിലെത്തിയിട്ടാ. ഇതേ ഞങ്ങളെ വീട്ടിലേക്ക് എത്തിയ ഉടനെ ഒരാള് പുറത്തേക്ക് വന്നു. ഇതേ ഇനി അകത്തേക്ക് എടുത്തോണ്ട് വന്ന് നോക്കിട്ട് ഭയങ്കര കരച്ചിലായി. അപ്പൊ ദേ ഞങ്ങളുടെ കൂടെ നിർത്തിയിട്ടാ. ഇതാണ് ഞങ്ങളുടെ പപ്പു. ഹായ് പപ്പു. ഉറങ്ങായിരുന്നു, ഉറക്കത്തിന്ന് എഴുന്നേറ്റു. ആ അപ്പുറത്തെ കോഴീനൊക്കെ കാണിക്കണ്ട്. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല, നേരെ വീട്ടിലേക്ക് പോന്നു. ആ ഇനി വേണം എന്തെങ്കിലും കഴിക്കാനായിട്ട്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ടാണ് ഇനി ഇതൊക്കെ ചെയ്യാനുള്ള ഒരു പ്രചോദനം. അതാ അതായത് ഞങ്ങ അറിയാലോ വീട്ടിൽ നിന്ന് പറയും വീട്ടിലിരുന്നോളാൻ അല്ലേ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ആകെയുള്ള ഒരു ബലം. അപ്പൊ എല്ലാരും ബലം ബലം. അപ്പൊ എന്തിനാ വെറുതെ ഏട്ടാ. അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തി, എന്തെങ്കിലും കഴിക്കണം. എന്നിട്ട് കുളിച്ചിട്ടൊക്കെയാണ് വന്നേട്ടോ. അപ്പൊ ഒന്ന് കൈമുഖം കഴുകി ഫ്രഷായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ആ പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പപ്പുമോന്റെ അമ്മയുടെയും അച്ഛന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. മൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറി അല്ലേ? മൂന്നല്ലേ? അതെ, മൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറിയാ. അപ്പൊ അവരിവിടെ എവിടെയൊക്കെ ഉണ്ട്. അപ്പോ ഇന്ന് വൈകുന്നേരം എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ വീഡിയോ ഇടുന്നതായിരിക്കും, ഇല്ലെങ്കിൽ കിടന്നുറങ്ങുന്നതായിരിക്കും. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം, കുറ്റങ്ങളും കുറവുകളും എല്ലാം പറയണം. എന്നാലേ അടുത്ത വീഡിയോയിലൊക്കെ അത് റെഡിയാക്കാൻ പറ്റുള്ളൂ. ആ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ രണ്ട് വീഡിയോയിലും ചേട്ടൻ സംസാരിക്കണില്ല എന്ന് പറയണ്ടായിരുന്നു. ഈ വീഡിയോയിലും ചേട്ടന് സംസാരിക്കാൻ ഒട്ടും നേരം കിട്ടിയിട്ടില്ല. കാരണം എല്ലാ വീഡിയോ എടുക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുക. കഴിഞ്ഞതിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സ്പേസ് തന്നിട്ട് പുള്ളി മിണ്ടാതിരുന്നാണ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാണ്ടായിരുന്നത് അതിൻ്റെ തിരക്കിലായിപ്പോയി. അപ്പോൾ ഇനി അടുത്തതിൽ ചേട്ടനെ കൊണ്ട് സംസാരിപ്പിക്കുന്നതായിരിക്കും. ബൈ പറയൂ എല്ലാവർക്കും. ബൈ പറയൂ. അപ്പുറത്തെ കോഴിന്ന് നോക്കുകയാണ് ആശാൻ. അപ്പൊ ബൈ. ആ ബൈ.